ചുമയും തൊണ്ടവേദനയായിട്ട് ആൾക്കാർ ആകെ അടങ്ങാറായി നിൽക്കുക അല്ലേ. എന്നാൽ നമ്മുടെ അടുത്ത് വരുമ്പോഴേക്കും ആൾക്കാർ ഒരു 4-5 മെഡിക്കൽ ഷോപ്പിലൊക്കെ കയറിയിട്ട് 3-4 ആൻറ്റിബയോട്ടിക്, അതും ഒരു 2 നേരം ഒരു ആൻറ്റിബയോട്ടിക് കഴിക്കും മാറൂല, അടുത്ത ആൻറ്റിബയോട്ടിക് വാങ്ങിക്കും, ഒരു 2 ദിവസം കഴിക്കും മാറൂല, അങ്ങനെ 3-4 ട്രൈ ചെയ്ത് മാറായിട്ട് നമ്മളെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. എന്നാൽ ഒരു കാര്യം പറഞ്ഞാൽ ഈ ചുമകൾ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ബാക്ടീരിയലല്ലേ വൈറലല്ലേ അലർജി കൊണ്ടൊക്കെയാണ് വരുന്നത്. ഇപ്പോഴത്തെ ഈ ചുമ നമ്മൾ വൈറൽ ഇൻഫെക്ഷൻ, അതായത് റെസ്പിറേറ്ററി സിൻസിഷ്യൽ വൈറസ്, റൈനോ വൈറസ് ഒക്കെ പോലെ ഉള്ള വൈറസുകൾ കോസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്കുകൾക്ക് വലിയ റോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് കുറേ വാങ്ങി കഴിച്ചിട്ട് ഹെൽത്തും പൈസയും കളയാതിരിക്കുക. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും അറിയുന്നതാണ്, തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കവളി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സലൈൻ നേസൽ ഡ്രോപ്പുകൾ എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്, അത് ഉപയോഗിക്കുക. പിന്നെ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറയും, അതായത് മ്യൂക്കസ് മൂക്കുന്ന് നമ്മുടെ തൊണ്ടയിലോട്ട് ഇറങ്ങിയിട്ട് തൊണ്ട ഇറിറ്റേറ്റ് ആയിട്ട് രാത്രി ചുമച്ചിട്ട് ഉറക്ക് കിട്ടാത്ത അവസ്ഥകളുണ്ട്. അപ്പം അങ്ങനത്തെ കേസിൽ നമുക്ക് തലഭാഗം ലേശം ഉയർത്തിയിട്ട് കിടക്കാൻ പറ്റും, ഒരു 15-30 ഡിഗ്രി. അതിന് വെഡ്ജ് പില്ലോകൾ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടില്ല, 2 പില്ലോ അട്ടിക്ക് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും കിടക്കാം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ചെറിയ മാറ്റം കിട്ടും. ഒരാഴ്ചയിൽ കൂടുതൽ അല്ലെങ്കിൽ 8 ആഴ്ച വരെ, അതായത് ക്രോണിക് കഫായിട്ടൊക്കെ മാറുകയാണെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിക്കുക. അതും അല്ലെങ്കിൽ ശ്വാസം മുട്ട്, ചുമയ്ക്കുന്ന സമയത്ത് രക്തം വരിക, അതല്ലെങ്കിൽ കഫത്തിൽ നല്ല കളർ മാറ്റം, പിന്നെ തൊണ്ട നമുക്ക് നോക്കിയാൽ മനസ്സിലാവും തൊണ്ടയിൽ നല്ല ചുവന്ന് തടിച്ച് അതിൻ്റെ മേലെ വെള്ള കളറിലുള്ള സാധനങ്ങളൊക്കെ വരും, പഴുപ്പായിട്ടുണ്ടാവും. അപ്പോൾ സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കേസിൽ ഡോക്ടറെ കാണിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.